ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാം മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമധാരിണെ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷ്വഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മുടെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ ഒന്നാമത്തെ ശ്ലോകമാണ് വായിച്ചത് അല്ലെ. അതിൻ്റെ അർത്ഥം പറഞ്ഞു, അതിനുശേഷം വിവർത്തനം പറഞ്ഞു. അതിലെന്തെങ്കിലും ആർക്കെങ്കിലും സംശയം ഉണ്ടാ? ഹരേ കൃഷ്ണ. ഉണ്ടാവുന്ന വിചാരിക്കണേന് നമുക്ക് അതിന്റെ ഭാവാർത്ഥത്തിലൂടെ നമ്മുടെ ശീലപ്രഭുപാദര് അതിന്റെ ഭാവാർത്ഥം എഴുതിക്കണം. ശീലപ്രഭുപാദിക്ക് ഭാവാർത്ഥം. വസുദേവരുടെയും ദേവകിയുടെയും ദിവ്യപുത്രനായ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് പരമദിവ്യോത്തമ പുരുഷന് അല്ലെങ്കിൽ വാസുദേവന് പ്രണാമങ്ങൾ സമർപ്പിക്കുന്നു എന്നതുകൊണ്ട്
ഉദ്ദേശിക്കുന്നത് ദിവ്യപുത്രൻ ശ്രീകൃഷ്ണ ഭഗവാൻ. ശരിക്കും അവതാരമല്ല, അവതാരിയാണ് അല്ലെ. അവതാരിയായിട്ട് വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായിട്ട് ചതുർബാഹു രൂപത്തിലാണ് ആദ്യം ദേവകി മാതയ്ക്ക് മുമ്പില് അവതരിച്ചു കാണിച്ചത് അല്ലെ. അപ്പോൾ അവളാണ് ചതുർവിധ രൂപത്തിൽ വന്നപ്പോൾ ദേവകിയമ്മ മാതാവ് എന്ത് പറഞ്ഞു? വേണ്ട, എനിക്ക് എൻ്റെ പുത്രനായിട്ട് ഒരു മനുഷ്യ രൂപത്തിൽ ഭഗവാന് അങ്ങനെ മതി എന്ന് പറഞ്ഞ് വീണ്ടും ത്രിഭുജ രൂപം കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യണം. ദിവ്യപുത്രനായ ശ്രീകൃഷ്ണ ഭഗവാൻ. അതുകൊണ്ടാണ് ദിവ്യപുത്രനായ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് പരമദിവ്യോത്തമ പുരുഷന് വാസുദേവന് പ്രണാമങ്ങൾ സമർപ്പിക്കുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വസ്തുതയെ അത്യന്തം വ്യക്തമായി ഗ്രന്ഥത്തിൽ സ്പഷ്ടമാക്കിയിരിക്കുന്നു. ഭാഗവതത്തിലെ ഭഗവാന്റെ ഈ കാര്യത്തെയാണ് വളരെ വ്യക്തമായിട്ട് വ്യാസദേവൻ, ആരാണ് ഇത് എഴുതിയത്? ഭാഗവതത്തിന്റെ കർത്താവ് വ്യാസദേവൻ. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന്. ബാക്കി ശ്രീകൃഷ്ണ ഭഗവാനാണെന്നും മറ്റുള്ളവരൊക്കെ നേരിട്ടോ അല്ലാതെയോ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ്ണാംശങ്ങളോ അംശങ്ങളുടെ അംശങ്ങളോ ആണ്. ബാക്കിയുള്ളത് എല്ലാവരും, ശ്രീരാമസ്വാമി ഉൾപ്പെടെ എല്ലാവരും ഭഗവാന്റെ പൂർണ്ണ അംശങ്ങളോ അംശങ്ങളുടെ അംശങ്ങളോ ആണെന്ന് വ്യാസദേവൻ സ്ഥിരീകരിക്കുന്നു. കൃഷ്ണ സന്ദർഭ എന്ന സ്വഗ്രന്ഥത്തിൽ വ്യാസദേവന്റെ തന്നെ വേറൊരു ഗ്രന്ഥമാണ് കൃഷ്ണ സന്ദർഭ എന്ന ജീവഗോസ്വാമിയുടെ. ജീവഗോസ്വാമി കൂടുതൽ സ്പഷ്ടമായി ഈ വിഷയത്തെ പ്രതിപാദിച്ചിരിക്കുന്നതെന്ന് മാത്രമല്ല, ആദ്യ ജീവാത്മാവായ ബ്രഹ്മദേവൻ ബ്രഹ്മസംഹിത എന്ന പ്രബന്ധത്തിൽ ബ്രഹ്മദേവന്റെയാണ് ബ്രഹ്മസംഹിത എന്ന പ്രബന്ധം. അതില് ശ്രീകൃഷ്ണനെ കുറിച്ച് ദൃഢമായി വിവരിക്കുകയും ചെയ്യുന്നു. എന്താണ് പറയുന്നത് ബ്രഹ്മസംഹിതയിൽ? ആദ്യത്തെ വരി എന്താ? ഈശ്വര പരമകൃഷ്ണ ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ എല്ലാ കാരണങ്ങൾക്കും കാരണമായിട്ടുള്ള ഭഗവാനെ നിന്നെ ഞാൻ നമിക്കുന്നു എന്നാണ് ബ്രഹ്മദേവൻ ആദ്യത്തെ ബദ്ധാത്മാവായിട്ടുള്ള ജീവാത്മാവായിട്ടുള്ള ബ്രഹ്മദേവൻ ഭഗവാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ആദ്യ ജീവാത്മാവായ ബ്രഹ്മദേവൻ ബ്രഹ്മസംഹിത എന്ന സ്വപ്രബന്ധത്തിൽ ശ്രീകൃഷ്ണനെ കുറിച്ച് ദൃഢമായി വിവരിക്കുകയും ചെയ്യുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ദേവകിയുടെ ദിവ്യനന്ദനാണെന്ന് സാമവേദ ഉപനിഷത്തിലും പ്രസ്താവിച്ചിരിക്കുന്നു. ശരിക്കും നന്ദനല്ല, ദിവ്യനന്ദനൻ. നന്ദനൻ എന്ന് വെച്ചാൽ മകൻ. പക്ഷെ അതെങ്ങനെയുള്ള മകനാണ്? സാധാരണ ഒരു മനുഷ്യ അവതാരമല്ല, ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ. മനുഷ്യജന്മല്ല, ഭഗവാന്റെ അവതാരമാണ്. ഭഗവാൻ തന്നെയാണ്, അവതാരി തന്നെയാണ് ഭഗവാൻ. ദിവ്യനന്ദനാണെന്ന് സാമവേദ ഉപനിഷത്തിലും പ്രസ്താവിച്ചിരിക്കുന്നു. ആകയാൽ മുകളിൽ ഉദ്ധരിച്ചിരിക്കുന്ന ശ്ലോകത്തിലെ പ്രഥമ ഭാഗം ശ്രീകൃഷ്ണ ഭഗവാൻ ആദി ഭഗവാനാണെന്ന പ്രസ്താവനയ്ക്ക് യാഥാർഹമായ പ്രമാണം നൽകുന്നു. മാത്രമല്ല, നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷന്റേതെന്ന് മനസ്സിലാക്കപ്പെടുന്ന ഏതെങ്കിലും അതീന്ദ്രിയ നാമമുണ്ടെങ്കിൽ തീർച്ചയായും അത് സർവ ആകർഷകൻ എന്ന് അർത്ഥമുള്ള കൃഷ്ണൻ. അപ്പൊ കൃഷ്ണന്റെ അർത്ഥം എന്താണ്? സർവ ആകർഷകൻ, എല്ലാവരെയും തന്നിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന രൂപമാണ് ഭഗവാന്റേത്. കൃഷ്ണൻ എന്ന വാക്കിനാൽ സൂചിപ്പിക്കപ്പെടുന്ന നാമമായിരിക്കണം എന്നതും ഇതിലടങ്ങുന്നു. ഭഗവത്ഗീതയിൽ നിരവധിയിടങ്ങളിൽ ഭഗവാൻ താൻ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് സ്വയം ദൃഢമായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, നാരദൻ, വ്യാസൻ തുടങ്ങിയ അനേക ശ്രേഷ്ഠ ഋഷിമാരും അർജുനനും ഈ പ്രഖ്യാപനത്തെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭഗവാൻ തന്നെയാണ് യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനെന്ന് സ്വന്തം ഗീതയിലൂടെ ഭഗവാന്റെ വാണിയാണ് ഭഗവത്ഗീത. ഇത് ഭഗവാന്റെ ലീലകളെ കുറിച്ചുള്ളതാണ് ഭാഗവതം. ഭക്തന്മാരെ കുറിച്ചും ഉള്ളതാണ് ഭാഗവതം. അതേസമയം ഭഗവത്ഗീത എന്ന് പറയുന്നത്
ഭഗവാൻ സ്വയം പറഞ്ഞ കാര്യങ്ങളാണ്. അതിലും പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ തന്നെയാണ്, ശ്രീകൃഷ്ണൻ തന്നെയാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞിരിക്കുന്നു. വാസുദേവൻ എന്നാൽ പരമദിവ്യോത്തമ പുരുഷന്റെ പൂർണ്ണാംശമാണ്. വാസുദേവനിൽ നിന്ന് അഭിന്നമായ ഭഗവാന്റെ നിരവധി വ്യത്യസ്ത രൂപങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. വാസുദേവനിൽ നിന്ന് ഒട്ടും വ്യത്യാസമില്ലാത്ത ഭഗവാന്റെ നിരവധി വ്യത്യസ്ത രൂപങ്ങൾ ഈ ഗ്രന്ഥത്തിൽ, അതായത് ഭാഗവതത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. വാസുദേവൻ എന്ന നാമവിശേഷമായി എന്താണ്, എന്തുകൊണ്ടാണ് വാസുദേവൻ എന്ന പേര് വരാൻ കാരണം? ദേവകിയുടെയും ദിവ്യസുതനെ ദ്യോതിപ്പിക്കുന്നു. പരിത്യാഗ ജീവിത ക്രമത്തിൽ, അതായത് സന്യാസ ജീവിതം നയിക്കുന്നവരിൽ പരിപക്വരായ പരമഹംസർ ശ്രീകൃഷ്ണ ഭഗവാനെ സദാ ധ്യാനിക്കുന്നു. പരമഹംസർ, ഹംസം എന്ന് വെച്ചാല് ഏറ്റവും വൃത്തിയുള്ള വെടിപ്പുള്ള സ്ഥലങ്ങളിലാണ് അരയന്നത്തെ കാണാൻ സാധിക്കുക. അതുപോലെ അരയന്നത്തിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണ്? പാലും വെള്ളവും വെച്ചാല് പാല് മാത്രം തെരഞ്ഞെടുത്ത് കുടിക്കാനുള്ള ഒരു സവിശേഷതയും കൂടി ഹംസത്തിനുണ്ട്. അതുപോലെ ഉള്ളവരെയാണ് പരമഹംസർ എന്ന് പറയുന്നത്. അതുപോലെയുള്ളവരെ പരമഹംസർ എന്ന് പറയുന്നു. ഇവിടെ ഭാഗവതത്തിന്റെ വസുദേവരുടെയും ദേവകിയുടെയും ദിവ്യസുതനെ ദ്യോതിപ്പിക്കുന്നു. പരിത്യാഗ ജീവിതക്രമത്തിൽ, അതായത് സന്യാസ ജീവിതം നയിക്കുന്നവരിൽ പരിപക്വരായ പരമഹംസർ ശ്രീകൃഷ്ണ ഭഗവാനെ സദാ ധ്യാനിക്കുന്നു. എല്ലാവരും ഭഗവാനെ എന്നുവെച്ചാൽ ശിവഭഗവാനടക്കം, പാർവതീദേവി ചോദിച്ചുല്ലേ, ഭഗവാനെ അങ്ങ് ഇതല്ലേ, ഭഗവാൻ അല്ലേ, ദേവനല്ലേ, എന്നിട്ട് അങ്ങ് ആരെയാണ് ഈ ധ്യാനിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ എന്താ പറഞ്ഞത്? ശ്രീകൃഷ്ണ ഭഗവാനെയാണ് ശിവൻ ഏറ്റവും വലിയ ഭക്തനാണ് അല്ലെ, ശിവൻ ധ്യാനിക്കുന്നത്. അപ്പോൾ ഇവിടെ സർവകാരണങ്ങളുടെയും പരമകാരണം വാസുദേവൻ അഥവാ ശ്രീകൃഷ്ണ ഭഗവാനാണ്. പ്രത്യക്ഷമായ സർവ്വതും ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. നമ്മൾ ഈ കാണുന്നതെല്ലാതും പ്രത്യക്ഷ പ്രപഞ്ചവും എല്ലാം ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അതേ പ്രകാരമെന്ന് ശ്രീമദ് ഭാഗവതത്തിന്റെ വരും അധ്യായങ്ങളിൽ വിശദമാക്കിയിരിക്കുന്നു. ഇപ്പം നമ്മൾ മനസ്സിലാക്കും തോറും നമ്മൾക്കത് വിശദമാക്കിയിരിക്കുന്ന വായിക്കാൻ സാധിക്കും. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ, നമ്മൾ പഠിച്ചൂലേ, അതീന്ദ്രിയവും ഭൗതികവും. ഭൗതികം ഈ പ്രപഞ്ചത്തിലുള്ളത് ഭൗതികം, ജീവാത്മാക്കളെ സംബന്ധിച്ച് പറയുന്നത് ഭൗതികം. അതേസമയം ഭഗവാന്റെ കാര്യങ്ങൾ പറയുന്നത് അതീന്ദ്രിയ കഥാകഥനങ്ങൾ ഉൾക്കൊള്ളുന്നതാകിയാൽ ശ്രീമദ് ഭാഗവതത്തെ എന്തെന്ന് പറയും? ചൈതന്യ മഹാപ്രഭു പറഞ്ഞ പരിപൂർണവും കുറ്റമറ്റതുമായ അമലപുരാണം, യാതൊരു അശുചിയുമില്ലാത്ത, മാലിന്യങ്ങളില്ലാത്ത, അതെ മാലിന്യങ്ങളൊന്നുമില്ലാത്ത അമലപുരാണമായി വിശേഷിപ്പിച്ചിരിക്കുന്നു. ശ്രീമദ് ഭാഗവത ചരിത്രവും അത്യന്തം മഹാത്മ്യമുള്ളതാണ്. അതീന്ദ്രിയ വിജ്ഞാനത്തിൽ പക്വത ആർജിച്ച ശേഷം തൻ്റെ ആത്മീയ ആചാര്യനായ ശ്രീ നാരദന്റെ നിർദ്ദേശാനുസരണം ശ്രീ വ്യാസദേവനാൽ രചിക്കപ്പെട്ടതാണ്. ആരാണ് ഭാഗവതത്തിന്റെ കർത്താവ്? വ്യാസദേവൻ. എങ്ങനെയാണ്? നാരദന്റെ നിർദ്ദേശാനുസരണം, അതായത് വ്യാസമഹർഷി എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്തു കഴിഞ്ഞു, എന്നിട്ടും അദ്ദേഹം ചിന്താധീനനായിരുന്നു. പുരാണങ്ങളും എല്ലാതും, വേദങ്ങളും എല്ലാതും കഴിഞ്ഞതിന് ശേഷം, എല്ലാം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് യാതൊരു സന്തോഷം കിട്ടണില്ല. അങ്ങനെ ചിന്താധീനനായിട്ടിരിക്കുന്ന സമയത്ത് ആര് വന്നു അവിടെ? നാരദ മഹർഷി വന്നു അല്ലെ. നാരദ മഹർഷി വേദങ്ങളെ ജനങ്ങൾക്ക് വേണ്ടി 4ആയി വിഭജിച്ചു. അതൊക്കെ സരളമാക്കി. വേദം എല്ലാവർക്കും വേണ്ടി ഉള്ളതല്ലാത്തതിനാൽ സാധാരണ ജനങ്ങൾക്ക് വേദം അത്രയധികം നന്നായിട്ട് മനസ്സിലാവില്ല. അതുകൊണ്ട് വേദങ്ങളെ പുരാണങ്ങളുടെ രൂപത്തിലൊക്കെ വ്യക്തമാക്കി. പിന്നെ സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും അജ്ഞാനികളായ ബ്രാഹ്മണർക്കും ഇവർക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി മഹാഭാരതം രചിച്ചു. ഇതും കഴിഞ്ഞിട്ട് ഇത്രയെല്ലാം ചെയ്തിട്ടും വ്യാസഭഗവാൻ ഒരു ശാന്തി ലഭിച്ചില്ല.
അപ്പൊ എന്താണ് ഇതിന് കാരണം എന്നിട്ട് മനസ്സിലാവണമില്ല. ഇത്തരത്തിലുള്ള ഒരു മാനസിക പരിതസ്ഥിതിയിൽ ഇരിക്കുന്ന സമയത്ത് വേദവ്യാസൻ ഭഗവാനെ ഭജിച്ചും കീർത്തിച്ചും എപ്പോഴും മൂപ്പര് വീണയുമായിട്ട് ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോഴാണ് അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കും, എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരാം, എൻ്റെ മനസ്സിന് ഒരു സമാധാനം ഇല്ല, ഒരു സന്തോഷം തോന്നണില്ല, എത്രയൊക്കെ ചെയ്തിട്ടും സന്തോഷമില്ല, അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, വ്യാസമഹർഷി നാരദരെ പ്രണമിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പോൾ എന്ത് പറഞ്ഞു? വ്യാസഭഗവാനോട് പറഞ്ഞു, ഭഗവാന്റെ മംഗളത്തെക്കുറിച്ച് ഒന്നും എഴുതിയില്ലല്ലോ, ഭഗവാന്റെ കഥകളൊന്നും, അങ്ങ് കൃഷ്ണന്റെ കീർത്തനം ഇതുവരെ ചെയ്തിട്ടില്ല. ആരാണോ കൃഷ്ണ ഭജനം ഉപേക്ഷിച്ചത് അവർക്ക് ഒട്ടും സന്തോഷം ഉണ്ടാവുകയില്ല, കഷ്ടം പാടേ ഉണ്ടാവുള്ളൂ. അപ്പൊ കൃഷ്ണൻ ഇല്ലാത്തിടത്ത് ദുഃഖമുണ്ടാവും. അതുകൊണ്ട് അങ്ങ് എന്തായാലും കൃഷ്ണനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അവിടുന്ന് ഭക്തരെ കുറിച്ചും, അദ്ദേഹം എന്നൊന്നും നമുക്ക് പറയാൻ പാടില്ല, ഭഗവാനെ കുറിച്ചുള്ള കഥകളും ലീലകളും ഒക്കെ എഴുതുക എന്ന് പറഞ്ഞു ധാരാളം. എന്നിട്ടും അങ്ങനെയാണ് വ്യാസഭഗവാനോട് ഉപദേശിച്ചപ്പോൾ കൃഷ്ണന്റെ കീർത്തനം ചെയ്തിട്ടില്ല, കൂടാതെ ധർമ്മം എന്താണെന്നും ധനം പ്രാപ്തമാക്കാനുള്ള ബാഹ്യം എന്തെന്നും വിഷയ വാസനകളെ അനുഭവിക്കാനുള്ള മാർഗം എന്താണ്, മോക്ഷം പ്രാപ്തമാക്കാൻ എന്താണ് വേണ്ടത്, ഈ കാര്യങ്ങളൊക്കെയാണ് ഇനി എഴുതാനുള്ളത് എന്നുള്ളത് പറഞ്ഞപ്പോഴാണ് വ്യാസഭഗവാൻ അവസാനം ഭാഗവതം എഴുതിയത്. ഹരേ കൃഷ്ണ. അതാണ് അതില് അർത്ഥം, കാമം, മോക്ഷം ഇതിനെ പറ്റി എല്ലാതും അടങ്ങിയിരിക്കുന്നു. പിന്നെ വ്യാസദേവന്റെ പുത്രനായ ശുഗദേവ ഗോസ്വാമിയും ഭാഗവത കഥ വ്യാസഭഗവാൻ കേൾപ്പിച്ചു കൊടുത്തു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് വരുന്ന വഴിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിന്റെ ദശമസ്കന്ധത്തിൽ ഈ അതീന്ദ്രിയ ലീലാവർണ്ണനം വിശേഷമായി വിശദീകരിച്ചിരിക്കുന്നു. ആകെ എത്ര സ്കന്ധങ്ങളാണുള്ളത് ഭാഗവതത്തില്? 12 സ്കന്ധം. അതില് 10ാമത്തെ സ്കന്ധത്തിലാണ് ഭഗവാന്റെ അതീന്ദ്രിയ ലീലാവർണ്ണനം, രാസലീല തുടങ്ങിയുള്ള ലീലാവർണ്ണനങ്ങളൊക്കെ വിശേഷമായി വിശദീകരിച്ചിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥ സാരസത്തിൽ എത്തിച്ചേരുവാനായി എങ്ങനെ വേണം പഠിക്കാനായിട്ട്? നമ്മൾ വിവിധ ഭാഗങ്ങളെക്കുറിച്ചുള്ള അറിവ് വളർത്തി ക്രമേണ മുന്നേറേണ്ടതുണ്ട്. ആദ്യത്തെ സ്കന്ധം തുടങ്ങി, അതായത് ചട്ട മുതൽ ചട്ട വരെ എന്നാണ് അല്ലെ ഒരു ബുക്കിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ചട്ട മുതൽ ചട്ട വരെ എന്നാണ് പറയുക. അതുകൊണ്ടാണ് നമ്മൾ അവതാരിക ഒന്ന് വിശദമായിട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞത്. സൃഷ്ടിയുടെ പ്രഭവ കേന്ദ്രം എന്തെന്ന് അറിയുവാനുള്ള വാഞ്ച ഒരു ദാർശനിക മനസ്സിനുണ്ടാവുക സ്വാഭാവികമാണ്. നിശയിൽ നഭസിൽ നക്ഷത്രങ്ങളെ ദർശിക്കുന്ന അവൻ അവിടുത്തെ നിവാസികളെ കുറിച്ച് സ്വാഭാവികമായി ഊഹാപോഹങ്ങൾ നടത്തുന്നു അല്ലെ. രാത്രി നക്ഷത്രങ്ങളൊക്കെ ആകാശത്ത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കാം ഇത് ഏതാണ് ഗ്രഹം ഏതാണ് നക്ഷത്രം ഏതാണ്, അങ്ങനെയൊക്കെ ഊഹാപോഹങ്ങളൊക്കെ നടത്തും. മൃഗങ്ങളുടേതിനേക്കാൾ ഉന്നത അവബോധമുള്ളവരാകയാൽ അത്തരം അന്വേഷണങ്ങൾ മനുഷ്യ സഹജമാണ്. മനുഷ്യർക്ക് മാത്രമേ അങ്ങനെ ചിന്തിച്ച് ഓരോ ഊഹാപോഹങ്ങളൊക്കെ നടത്താനും സാധിക്കുള്ളൂ അല്ലെ. വിശേഷ ബുദ്ധിയുള്ളത് മനുഷ്യർക്കാണ്. അതാണ് മൃഗങ്ങളും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. അത്തരം അന്വേഷണങ്ങൾക്ക് ശ്രീമദ് ഭാഗവത രചയിതാവ് നേരിട്ട് ഉത്തരം നൽകുന്നു. നമ്മൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്തൊക്കെ ദുഃഖങ്ങൾ ഉണ്ടെങ്കിലും ഭാഗവതം എടുത്തൊന്ന് മറിച്ച് നോക്കിയാൽ നമ്മൾക്ക് അതിനുള്ള ഉത്തരം നേരിട്ട് തന്നെ വ്യാസദേവൻ തരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഭഗവാനാണ് സമസ്ത സൃഷ്ടിയുടെയും സ്രോതസ് എന്ന് അദ്ദേഹം പ്രസ്താവിക്കുന്നു. ഒറ്റ ആള് എന്താണ് വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. ഹരേ കൃഷ്ണ. മാതാജി എപ്പോഴും വീഡിയോ ഓൺ ചെയ്ത് വെക്കാറുണ്ട്. തങ്കമ്മ മാതാജി ഹരേ കൃഷ്ണ. ശിവപ്രിയ വന്നു, ലളിത മാതാജി വന്നു. ഹരേ കൃഷ്ണ. എല്ലാരും പറഞ്ഞിട്ട് വരാന്ന് വിചാരിച്ചിരിക്കണം അല്ലെ. ഇത്ര നല്ല ആൾക്കാരൊക്കെ ഇതിന്റെ കർട്ടന്റെ പിറകിൽ ഇരിക്കാൻ പാടുണ്ട, അവരൊക്കെ മുന്നിൽ വരണ്ടേ. ഹരേ കൃഷ്ണ. എന്നാലല്ലേ ആരെങ്കിലും മുഖത്ത് നോക്കി എന്തെങ്കിലും ഒന്ന് പറയാനായിട്ട് സാധിക്കും. പറയാൻ പറ്റും. ഹരേ കൃഷ്ണ.
അപ്പൊ നമുക്ക് ഭഗവത് ഇച്ഛാനുസൃതം ശ്രീകൃഷ്ണ ഭഗവാനാണ് സമസ്ത സൃഷ്ടിയുടെയും സ്രോതസ് എന്ന് അദ്ദേഹം പ്രസ്താവിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ പ്രപഞ്ച സ്രഷ്ടാവ് മാത്രമല്ല സംഹാരകനുമാണ്. എന്റെ പറ്റുന്നില്ല കേട്ടാ മാതാജി, ഹരേ കൃഷ്ണ. എന്റെ വീഡിയോ ഓണാക്കാൻ പറ്റുന്നില്ലല്ലോ. കുഴപ്പമില്ല മാതാജി. ആരെങ്കിലൊക്കെ ഒന്ന് കണ്ടെങ്കിലല്ലേ ഒന്ന് ശരിക്കും പറയാൻ പറ്റുള്ളൂ. അത് നല്ല ചൊടിയോടുകൂടി ശ്രദ്ധിച്ചിരിക്കണ കുറേ പേരുണ്ട് ഈ ഭാഗവതം ക്ലാസ്സിൽ. അപ്പോൾ അത് ഒന്ന് കണ്ട് നോക്കിയാലല്ലേ പറഞ്ഞാല് ഒരു സന്തോഷമുള്ളൂ. ഭഗവാൻ എന്തൊക്കെ ചെയ്ത്? സൃഷ്ടി, സ്ഥിതി, സംഹാരം. പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു, അത് പരിപാലിക്കുന്നു, അത് കഴിഞ്ഞ് ഒരു സമയം കഴിയുമ്പോൾ എല്ലാം തന്നിലേക്ക് തന്നെ എടുക്കുന്നു. അപ്പൊ സംഹരിക്കലും ചെയ്യുന്നത് ഭഗവാൻ തന്നെ. ഒരു പ്രത്യേക കാലയളവിൽ ഈ വിശ്വപ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുന്നു. കുറെ കാലത്തേക്ക് ഈ പ്രപഞ്ചം നിലനിർത്തപ്പെടുന്നു. അനന്തരം ഭഗവത് ഇച്ഛാനുസൃതം, ഭഗവാന്റെ ഇച്ഛയോടുകൂടി അത് ഉന്മൂലനം ചെയ്യപ്പെടുന്നു. എല്ലാം നശിച്ചു പോകുന്നു. പ്രളയം വരുന്നു അല്ലെ. ആകയാൽ സർവ വിശ്വകർമ്മങ്ങളും പരമേച്ഛയ്ക്ക് വിധേയമാണ്. കണ്ട, എല്ലാത്തിനും ഭഗവാനെ സംബന്ധിച്ചുള്ളതിനെല്ലാത്തിനും പരമ ഇച്ഛ, പരം എന്നുള്ളൊരു വാക്ക് ചേർക്കും. പരമേച്ഛയ്ക്ക് വിധേയമാണ്. സ്രഷ്ടാവിൽ വിശ്വാസമില്ലാത്ത പല വിഭാഗത്തിൽപ്പെട്ട നാസ്തികർ നിശ്ചയമായും ഉണ്ട്. എന്നാൽ അത് അല്പജ്ഞാനം കൊണ്ട് മാത്രമാണ്. ദൃഷ്ടാന്തമായി ആധുനിക ശാസ്ത്രജ്ഞന്മാർ കൃത്രിമ ഉപഗ്രഹങ്ങൾ നിർമ്മിച്ച് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അനേകം മൈലുകൾ അകലെയുള്ള ബാഹ്യ അന്തരീക്ഷത്തിൽ അല്പകാലത്തേക്ക് തങ്ങളുടെ നിയന്ത്രണത്തിൽ ഭ്രമണം ചെയ്യാനായി വിക്ഷേപിക്കുന്നു. ഇല്ലേ? ഉപഗ്രഹങ്ങളൊക്കെ കുറച്ച് സമയത്തേക്ക് വേണ്ടി ഭ്രമണം ചെയ്യാനായിട്ട് അവര് അതിൻ്റെ കൺട്രോളൊക്കെ ഏറ്റെടുത്ത് സൂര്യപ്രകാശത്തിൽ ഊർജമൊക്കെ ഉപയോഗിച്ച് സോളാർ പാനലൊക്കെ ഉപയോഗിച്ച് അതൊക്കെ വിക്ഷേപിച്ച് അന്തരീക്ഷത്തെ പറ്റിയൊക്കെ പഠനം നടത്തുന്നു. അത് പക്ഷേ കുറച്ച് നാളത്തേക്ക് മാത്രമല്ലേ. അതേസമയം നമ്മുടെ ഗ്രഹങ്ങളെല്ലാതും അന്തരീക്ഷത്തിൽ ഒന്നും സൂര്യനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് അതൊന്നും കൂട്ടിമുട്ടാതെ എങ്ങനെയാണ് ഈ അന്തരീക്ഷത്തിൽ നിൽക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അതെല്ലാം ഭഗവാന്റെ കഴിവ് തന്നെയാണ് അല്ലെ. അപ്പൊ ദൃഷ്ടാന്തമായ ആധുനിക ശാസ്ത്രജ്ഞന്മാരുടെ പറഞ്ഞു, അതേപോലെ അസംഖ്യം നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അടങ്ങിയ എല്ലാ പ്രപഞ്ചങ്ങളെയും പരമദിവ്യോത്തമ പുരുഷൻ സ്വശക്തിയാൽ നിയന്ത്രിക്കുന്നു. ഭഗവാൻ തന്നെയാണ് സ്വശക്തി കൊണ്ട് ഇതിനെ നിയന്ത്രിക്കുന്നത്. അപ്പൊ സർവജീവ വ്യക്തിത്വങ്ങളിലും മുഖ്യപ്രധാനി പരമസത്യമായ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വേദസാഹിത്യങ്ങളിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് ആരെയാണ്? ബ്രഹ്മാവ്. ബ്രഹ്മദേവൻ മുതൽ നിസ്സാരനായ ഉറുമ്പ് വരെ, ഒരു അമീബ വരെ, ഉറുമ്പ് വരെ സമസ്ത ജീവജാലങ്ങളും വ്യക്തിഗത ജീവാത്മാക്കളാകുന്നു. ഓരോരുത്തർക്കും അവരവരുടേതായ വ്യക്തിത്വമുണ്ട്. ഒരാളും മറ്റുള്ളവരുടെ പോലെയല്ല, വ്യക്തിഗത ജീവാത്മാക്കളാകുന്നു. ബ്രഹ്മാവിന് ഉപരിയായി വ്യക്തിഗത ശക്തികളുള്ള മറ്റു ജീവനുമുണ്ട്. പരമദിവ്യോത്തമ പുരുഷനും അതുപോലുള്ളൊരു ജീവ വ്യക്തിയായിട്ടാണ് നമ്മുടെ ഇടയിൽ വന്ന് അവതരിച്ചത്. മറ്റ് ജീവാത്മാക്കളെ പോലെ പരമദിവ്യോത്തമ പുരുഷൻ ഒരു വ്യക്തിയാണ്. ഉറപ്പിച്ച് പറയാണ് വ്യാസദേവൻ, പരമദിവ്യോത്തമ പുരുഷൻ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെതായ ഒരു ലോകമുണ്ട്. എവിടെയാണത്? വൃന്ദാവനത്തില് അദ്ദേഹത്തിൻ്റെതായ ഒരു സ്ഥാനമുണ്ട് അല്ലെ. പരമദിവ്യത ഒരു വ്യക്തിയാണ്. എന്നാൽ പരമപുരുഷൻ അഥവാ പരമജീവസത്തയ്ക്ക് ഉത്കൃഷ്ടമായ പരമബുദ്ധി നമ്മുടെ വെറും ബുദ്ധിയാണ്. പക്ഷെ ഭഗവാന്റെ ബുദ്ധിക്ക് എന്താ പറയാ? പരമബുദ്ധി. സർവവിധ അതിവിശിഷ്ടങ്ങളായ അചിന്ത്യ ശക്തികളുമുണ്ട്. മനുഷ്യബുദ്ധിക്ക് കൃത്രിമ ഉപഗ്രഹ നിർമ്മാണം സാധ്യമാണ്. മാനവ ധിഷണയ്ക്ക് അതീതവും സർവോത്കൃഷ്ടവുമായ ധിഷണയ്ക്ക്, ധിഷണ എന്ന് വെച്ചാൽ ബുദ്ധി, ധിഷണയ്ക്ക് അതിനേക്കാൾ സർവാതിശയങ്ങളായ അസംഖ്യം വസ്തുക്കൾ സൃഷ്ടിക്കുവാൻ സാധ്യമാണെന്ന് നമുക്ക് അനായാസേന സങ്കല്പിക്കാൻ സാധ്യമാകും. സാമാന്യ ബുദ്ധിയുള്ള ഒരു വ്യക്തി ഈ വാദത്തെ അനായാസം അംഗീകരിക്കും. എന്നാൽ
നിർബന്ധ ബുദ്ധികളായ ചില നാസ്തികർ. എന്താണ് നാസ്തികർ എന്ന് വെച്ചാല് ഭഗവാൻ ഇല്ല എന്ന് തീർത്ത് ഇല്ലെന്ന് പറയുന്നു. രൂപമില്ലെന്ന് മനസ്സിലാക്കുന്നവര്, ആ ഭഗവാൻ ഭഗവാൻ രൂപമില്ലെന്ന് മനസ്സിലാക്കുന്നവര്. അത് മായാവാദികള്. മായാവാദികളാണ് ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നത്. നാസ്തികർ എന്ന് പറയുന്നത് ഭഗവാന് ഭഗവാൻ ഇല്ല എന്ന് പറയുന്നതാണ് നാസ്തികര്. അപ്പൊ എന്നാൽ നിർബന്ധ ബുദ്ധികളായ ചില നാസ്തികർ ഇതിനോട് ഒരിക്കലും യോജിക്കില്ല. എങ്ങനെയൊക്കെ ആയാലും ശ്രീല വ്യാസദേവൻ പരമപ്രജ്ഞയെ കണ്ട, വീണ്ടും എല്ലായിടത്തും പരമ വരുന്നത് ഭഗവാനോട് പറയുമ്പോഴാണ്. പരമപ്രജ്ഞയെ തൽക്ഷണം തന്നെ പരമേശ്വരനായി സ്വീകരിച്ച് അംഗീകരിക്കുന്നു. പര അഥവാ പരമേശ്വരൻ അഥവാ പരമദിവ്യോത്തമ പുരുഷൻ. ഇവിടെ പരമേശ്വരൻ എന്ന് പറയുന്ന ശിവഭഗവാനെ അല്ല കേട്ടോ. ആരെ പറ്റിയാണ് പറയുന്നത്? പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ആ പരമപ്രജ്ഞയെ ശ്രീല വ്യാസദേവൻ സാദരം പ്രണമിക്കുന്നു. അതാണ് ധ്യാന ശ്ലോകത്തിലൂടെ നമ്മൾ കേട്ടത്. വ്യാസദേവനാൽ പ്രദാനം ചെയ്യപ്പെട്ട മറ്റ് വേദസാഹിത്യങ്ങളോ വിശേഷിച്ച് ശ്രീമദ് ഭാഗവതവും ഉദ്ബോധിപ്പിക്കുന്നു. ഭഗവാന് അതീതമായി യാതൊരു പരതത്വവും അല്ലെ പരമതത്വവും ഇല്ല. ഭഗവാന് ഉപരിയായി ഒരു തത്വവും അല്ലെ പരമതത്വവും ഇല്ല. ഏറ്റവും ടോപ്പാണ് ആര്? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ. പരമതത്വമാകുന്ന ശ്രീകൃഷ്ണനെ ശ്രീ വ്യാസദേവൻ തൽക്ഷണം ആരാധിക്കുന്നു. നമ്മൾ പറഞ്ഞ നേരത്തെ അംശവും അംശാംശങ്ങള് അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പൊ ഒരു അംശാംശമായിട്ടാണ് വ്യാസദേവൻ തന്നെ. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങളെ വ്യാസദേവന് നന്നായിട്ട് അറിയാം. ദശമസ്കന്ധത്തിൽ വിശേഷിച്ചും ഭഗവാന്റെ രാസനൃത്തം വർണ്ണിക്കുന്ന ആ 5 അധ്യായങ്ങളിൽ തത്വദീക്ഷയില്ലാത്ത വ്യക്തികൾ തൽക്ഷണം കടന്നു ചെല്ലുന്നു. ചിലവര് ഈ സ്കന്ധം 12 സ്കന്ധമൊക്കെ ഉള്ളതില് ഏറ്റവും ആദ്യം വായിക്കണത് ഏതായിരിക്കും? 10ാമത്തെ സ്കന്ധം, ദശമസ്കന്ധം. എന്താ കാരണം? അതില് ഭഗവാനും ഗോപികമാരുമായിട്ടുള്ള രാസനൃത്തം കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്രയും ഭൗതികമായിട്ട് അവര് ഭൗതിക പ്രേമത്തിന് പറയുന്ന പേരാണ് കാമം അല്ലെ. ആ കാമലീലയാണെന്നുള്ളൊരു വിചാരത്തിലാണ് അവര് ഭഗവാന്റെ രാസനൃത്തം വർണ്ണിക്കുന്ന 5 അധ്യായങ്ങളിൽ തത്വദീക്ഷയില്ലാത്ത വ്യക്തികൾ തൽക്ഷണം കടന്നു ചെല്ലുന്നു. ശ്രീമദ് ഭാഗവതം എന്ന ഈ മഹാഗ്രന്ഥത്തിന്റെ അത്യന്ത നിഗൂഢവും അതിരഹസ്യവുമായ ഭാഗമാണ് 10ാം സ്കന്ധം. നമ്മൾ പടിപടിയായിട്ടാണ് ശരിക്കും പഠിച്ചു പോകേണ്ടത് ഭാഗവതം. അല്ലെ മനസ്സിലായി പഠിക്കാനൊന്നും നമ്മൾക്ക് അതിനുള്ള ബുദ്ധിയും ബോധമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ പലവരിൽ നിന്ന് കേട്ട് കഴിയുമ്പോൾ നമ്മൾക്കും എന്തെങ്കിലും വായിച്ചാല് മനസ്സിലാകും അല്ലെ. അങ്ങനെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതില് ഏറ്റവും രഹസ്യമായ ഭാഗമാണ് 10ാം സ്കന്ധം. ഒന്നും അറിയാതെ അതിനെപ്പറ്റി പറഞ്ഞ് അതിനെ വിമർശിക്കാനായിട്ട് ഉള്ളവരെയാണ് നാസ്തികർ എന്ന് പറയുക അല്ലെ. അപ്പോൾ ആ ഭഗവാന്റെ അതീന്ദ്രിയ വിജ്ഞാനത്തിൽ പരിപൂർണമായി സുശിക്ഷിതനാകാത്ത ഒരാൾ നിശ്ചയമായും ഭഗവാന്റെ രാസനൃത്തം എന്നറിയപ്പെടുന്ന ആരാധ്യമായ അതീന്ദ്രിയ ലീലകളെയും, അതീന്ദ്രിയ ലീലയാണത്, ഗോപികമാരോടുള്ള ഭഗവാന്റെ പ്രേമബന്ധത്തെയും സംബന്ധിച്ച് തെറ്റായി മനസ്സിലാക്കും. അവര് തെറ്റായിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഗോപികമാരായിട്ടുള്ള നൃത്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് തെറ്റായിട്ട് മനസ്സിലാക്കും. ആ അതീന്ദ്രിയ ഗുണം വായിച്ചറിയാൻ അവർക്ക് സാധിക്കില്ല. ഹരേ കൃഷ്ണ. സമയായ മാതാജി? 8:17 ഹരേ കൃഷ്ണ. 3 മിനിറ്റ് കൂടെ 3 മിനിറ്റോടെ ഉള്ളൂ അല്ലെ. ഹരേ കൃഷ്ണ. രാസനൃത്തത്തെ അതീന്ദ്രിയ രസമാശയ പരമഹംസാവസ്ഥ ക്രമേണ. ഒരു മിനിറ്റ് മാതാജി. ഗോപികമാരോടുള്ള ഭഗവാന്റെ പ്രേമബന്ധത്തെയും സംബന്ധിച്ച് തെറ്റായി മനസ്സിലാക്കും. ഈ ശ്രദ്ധാവിഷയം അത്യന്തം ആത്മീയമാകയാൽ രാസനൃത്തത്തിന്റെ അതീന്ദ്രിയ രസം ആസ്വദിക്കുവാൻ എങ്ങനെയാവണം? നമ്മള് പരമഹംസാവസ്ഥ ക്രമേണ പ്രാപ്തമാക്കിയ ഒരു മുക്താത്മാവിനാൽ മാത്രമേ
സാധ്യമാകുള്ളൂ. ശരിയായ ഒരു ഭക്തന് മാത്രമേ അത് മനസ്സിലാക്കിയെടുക്കാനുള്ള ബോധവും ഒക്കെ ഭഗവാൻ തന്നെ തരണോ അല്ലെ. നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാനുള്ള ജ്ഞാനവും മറവിയും ഒക്കെ ഭഗവാൻ തന്നെ തരട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. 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 പ്രണാമം മാതാജി. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. എങ്കിലും മനസ്സിലാവണ്ട ഞാൻ പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.